800,000 EV അതാണ് ഇന്നത്തെ നമ്മളുടെ പഞ്ച്ലൈനായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ അക്കഡക് ഭവിത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരൂർക്കാടുള്ള KVR ടാറ്റയിലാണ്. എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ EV മേജർലി രണ്ട് വേരിയൻറ്റുകളാണ് വരിക. 19.2 kW ബാറ്ററിയിലും 24 kW ബാറ്ററിയിലും. ഓക്കെ, 19.2 ആണെങ്കിൽ ഏകദേശം 250 km ആണ് റേഞ്ച് ഇവർ പറയുന്നത്. 24 ആണെങ്കിൽ 315 km ആണ്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ തന്നെ തുടങ്ങാം. പൊതുവെ ടാറ്റയുടെ എല്ലാ വണ്ടികളും ഭയങ്കര കണ്ടംപററി ഡിസൈനാണ്. ഈ ഒരു കണ്ടിന്യൂസ് ലൈനും ഈ ഒരു ട്രൈ ആരോ എയർഡോം ഒക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്. ഈ ട്രൈ ആരോ ഡിസൈൻ നമുക്ക് എല്ലായിടത്തും കാണാം. എയർഡാമിലും കണ്ടു, ഇവിടെയും കണ്ടു. ഓക്കെ, പിന്നെ നമുക്ക് പറയാനുള്ളതിൻ്റെ ഹെഡ് ലാമ്പിനെ പറ്റിയാണ്. ഇതൊരു പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ഇൻഡിക്കേറ്ററും കാണാൻ കഴിയും. അത് സൈഡ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഇവിടെ വരിക. പിന്നെ നമുക്കുള്ള ഇവിടെ ഒരു DRL ഉണ്ട്, ഡീലൈറ്റ് റണ്ണിങ് ലാമ്പുണ്ട്. പിന്നെ ഇതൊരു ഫോഗ് ലാമ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ വരുന്നത്. നമുക്ക് സൈഡിലോട്ട് പോയി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു EV രണ്ട് വേരിയൻറ്റുകളുണ്ട്. MR അതായത് മീഡിയം റേഞ്ച് 19.2 W, LR അതായത് ലോങ് റേഞ്ച് 24 W. അപ്പം ഈ MR തുടങ്ങുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 8.64 lakhs ആണ്. LR വരുമ്പോൾ അത് 10.50 lakhs ആവും. അപ്പം നിങ്ങളുടെ റേഞ്ചിനനുസരിച്ചും യൂട്ടിലിറ്റിക്ക് അനുസരിച്ചും ഈ ഒരു മോഡൽ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വെഹിക്കിൾ LR ആണ്. ഓക്കെ, ഇതിന് ഒരു ഓട്ടോമാറ്റിക് ഫോൾഡിങ് മിറർ ലാമ്പ് ഉണ്ട്. കൂടാതെ മിററിലാണ് ഇവരുടെ ഇൻഡിക്കേറ്റേഴ്സ്, സൈഡ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ വരും. അത് നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ ഈ ഒരു ഇൻട്രൊഡക്ടറി റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വെഹിക്കിളും ഇതാണ്. 170 mm ആണ് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ്. നമ്മളുടെ EV വീലിലോട്ട് വരുമ്പം ഇവർ അലോയ് വീലല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ടാറ്റയുടെ തന്നെ ഒരു ഇന്നൊവേഷനായ ഹൈപ്പർ സ്റ്റൈൽ വീലാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ലോങ് റേഞ്ചിൽ മാത്രമേ ഈ വീല് അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം റേഞ്ചിൽ നോർമൽ വീൽ കപ്പാണ് നമുക്ക് EV കൂടെ ഉണ്ടാവുക. ഇവരുടെ ടോപ്പ് എൻഡ്സിലെല്ലാം നമുക്ക് റിയർ വൈപ്പർ കാണാൻ കഴിയും. വാഷർ ഇത് ഇവിടെ തന്നെയാണുള്ളത്. പിന്നെ നമുക്ക് സ്പോയിലർ പാഡ്സ് ഇവിടെ കാണാൻ കഴിയും. അത് ഒരു സ്റ്റൈലിഷ്നെസ് കൊടുക്കാൻ വേണ്ടി ആഡ് ഓൺ ആണത്. പിന്നെ നമുക്ക് വൈഡ് ആംഗിൾ റിയർവ്യൂ ക്യാമറ വരുന്നുണ്ട്. രണ്ട് സെൻസറും ഉണ്ട്. ഇത് എൻജിൻ സ്പേസ് അല്ല, ഇത് ഇവരുടെ മോട്ടോർ വയ്ക്കുന്ന സ്പേസാണ്. ഓക്കെ, ഈ കാണുന്നതാണ് മോട്ടോർ. ഇതാണ് രണ്ട് കൂളൻറ്. ഓക്കെ, ഇതിൽ ഒരു കൂളൻറ് എപ്പോഴും നമ്മളുടെ ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ ഉപയോഗിക്കും. പക്ഷെ വണ്ടി റണ്ണിങ്ങിൽ നമുക്ക് ഈ രണ്ട് കൂളൻറ്റുകൾ ഉപയോഗിക്കാറുണ്ട്, ഒന്ന് ബാറ്ററിയിലോട്ടും ഒന്ന് മോട്ടറിലോട്ടും. ഓക്കെ, ഇത് ഇവരുടെ നോർമൽ, നമ്മളെല്ലാം നോർമൽ വെഹിക്കിൾ ഉണ്ടാകുന്ന ബാറ്ററിയാണ്. ഓക്കെ, ആക്ച്വലി ഇവരുടെ ബാറ്ററി സെൽസ് ഇരിക്കുന്നത് നമ്മളുടെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. അത് നമുക്കിപ്പം വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്യുക, ആ വീഡിയോ നമുക്ക് അവൈലബിൾ ആവും. ഇതിൻ്റെ സൂപ്പർ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ടാറ്റ EV മാത്രമേ ബോഷിൻ്റെ ABS ഉള്ളൂ. അതിൻ്റെ ഒരു കൺട്രോൾ യൂണിറ്റാണിത്. ഇൻറ്റീരിയറിലോട്ട് വരുമ്പം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് ടാറ്റ അവരുടെ വെഹിക്കിളിൽ ഉപയോഗിക്കുന്നത്. ഓഫ് കോഴ്സ് ബാക്കി ഇപ്പോൾ ഇതിൻ്റെ കോമ്പറ്റിറ്ററായിട്ട് എനിക്ക് പറയാൻ പറ്റും, ചിലപ്പം സെലേറിയൊക്കെ ആയിരിക്കും. ആ റേഞ്ചിലുള്ള വെഹിക്കിൾസിനെല്ലാം നമ്മുടെ ഗ്ലോബൽ എൻക്യാപ്പിൽ വലിയ റേറ്റിംഗ് അവകാശപ്പെടാൻ ഉണ്ടാവില്ല. പക്ഷേ ടാറ്റ ടിയാഗോയ്ക്ക് 4-star റേറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സേഫ്റ്റി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കംഫർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ഒരു ഫസ്റ്റ് ചോയ്സ് ആയിട്ട് എപ്പോഴും വരുന്ന കാറാണ് ഈ ഒരു ടിയാഗോ എന്ന് പറയുന്നത്. EV ആകുമ്പോൾ കുറച്ചും കൂടെ എക്കണോമിക്കലായി. ഇപ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏകദേശം ഒരു 500 km പെർ മന്ത് ഓടുന്ന ഒരു ഇന്ത്യൻ ഫാമിലിക്ക് ഏകദേശം 1.25 rupees ഒരു കിലോമീറ്ററിന് കോസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ എനിക്ക് ആ പുറത്ത് കാണുന്ന ആ ഒരു സ്റ്റൈലിഷ്നെസ്സിൻ്റെ റേഞ്ച് അകത്തോട്ട് വരുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഓഫ് കോഴ്സ് ഇതിൻ്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ മീറ്ററൊക്കെ ഡിജിറ്റലാണ്, ഒന്നും കൂടെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുണ്ട്. ഇത് നോർമലി നമ്മൾ കണ്ടുപരിചയമുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമുക്ക് രണ്ട് ബട്ടൺസ് കാണാൻ കഴിയും. ആക്ച്വലി ഇത് ഇവരുടെ റീജനറേഷന് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. 0 ഇട്ടാൽ ഇവരുടെ ബാറ്ററി ഒരിക്കലും റീചാർജ് ആവില്ല. 1 ഇട്ട് കഴിഞ്ഞാൽ ഇവരുടെ ബാറ്ററി ഒരു ലൈറ്റ്ലി ചാർജ് ആവും. അതായത് നമ്മൾ നോർമൽ റോഡ്സിലൊക്കെ പോകുമ്പോൾ 1 ഇട്ട് കഴിഞ്ഞാൽ ബാറ്ററി നൈസ്ലി പതിയെ ചാർജ് ആവും. ഇനി നമ്മൾ കുറച്ചും കൂടെ ക്ലീൻ ആയിട്ടുള്ള അല്ലെങ്കിൽ സിറ്റി ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ ഇതൊരു റീജനറേഷൻ മോഡ് 2 ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ചാർജ് ആവും. പിന്നെ നമ്മൾ ചിലപ്പോൾ ഒരു നല്ല കുത്തിനൊക്കെ ഇറക്കിറങ്ങുമ്പോൾ ഇതൊരു റീജനറേഷൻ മോഡ് 3 ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ബ്രേക്കിങ്ങിൻ്റെ ഒരു ഹെൽപ്പും ഉണ്ടാകും. കൂടാതെ ഇവരുടെ ബാറ്ററി പെട്ടെന്ന് ചാർജ് ആവുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഇതിലെനിക്ക് പറയാനുള്ളത്, ഓഫ് കോഴ്സ് ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC നമുക്കിവിടെ ഉണ്ട്. പിന്നെ നമുക്കിതാ ഒരു ഗിയർ ഷിഫ്റ്റിനോ അല്ലെങ്കിൽ ഗിയർ ലിവറിനോ പകരം ഇവർക്ക് ഇവിടെ ഒരു നോബാണുള്ളത്. ഇപ്പോൾ ന്യൂട്രലാണുള്ളത്. പിന്നെ നമുക്ക് ഡ്രൈവ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, പിന്നെ ഇവർക്കൊരു സ്പോർട്ട് മോഡും ഉണ്ട്. ഓക്കെ, ഈ 4 മോഡുകളിലാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ 2 മോഡേ ഉള്ളൂ.
ഈ നോബിന് നാല് മോഡുകളുണ്ട്. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിൽ നോർമൽ ഡ്രൈവിലിടാം, അല്ലെങ്കിൽ സ്പോർട്ട് മോഡിലിടാം. സ്പോർട്ട് മോഡിലിടുമ്പോൾ കുറച്ചും കൂടെ പവർ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഇതൊരു ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ്, നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ. അപ്പോൾ കുറച്ച് ഡി കട്ടിൻ്റെ മെയിൻ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കയറുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് കയറാമെന്നുള്ളൂ കേട്ടോ. ഈ ഒരു കർവ് ഇവിടെ കുറഞ്ഞിരിക്കും, അപ്പോൾ പെട്ടെന്ന് കയറിയിരിക്കാനൊക്കെ സുഖമായിരിക്കും. ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോളിൽ വരുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറഞ്ഞ് വയ്ക്കാം. ഇത് നമ്മളുടെ ക്രൂയിസ് കൺട്രോളാണ് ഈ കാണുന്നത്. ഓക്കെ, പിന്നെ നമുക്കിവിടെ കോൾ അറ്റൻഡ് ചെയ്യാനും കട്ട് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. ഇത് നമ്മളുടെ ഡിവൈസ് സെലക്ട് ചെയ്യാനും, പിന്നെ കുറച്ച് സെലക്ഷൻ ബട്ടനും വോളിയൂം ബട്ടനൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ ഒരു ഓട്ടോ ഹെഡ്ലാമ്പാണ്. അപ്പം നോർമൽ ലൈറ്റ് കുറയുമ്പോൾ ഇതങ്ങ് ഓണാവും. ഓക്കെ, ഇപ്പം ലൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഹെഡ്ലാമ്പ് ഓണാവില്ല. പിന്നെ നമുക്ക് ഇവിടെ വരാനുള്ളത് ഒരു ഓട്ടോ വൈപ്പറാണ്. അപ്പോൾ പെട്ടെന്ന് റെയിനൊക്കെ വരുമ്പോൾ അത് തനിയെ ഡിറ്റക്ട് ചെയ്ത് തനിയെ വൈപ്പർ ഓണാവും. അതും നല്ലൊരു ഫീച്ചറാണ്. ഇവിടെയാണ് ഈ ഒരു ഓട്ടോ വൈപ്പറിൻ്റെ സെൻസർ വരുന്നത്. എൻ്റെ കയ്യിൻ്റെ താഴത്ത് ഇവിടെ കാണാൻ കഴിയും, ഒരു ബോക്സ് ഇവിടെയുണ്ട്. ഈ ഒരു ഇൻഫോടൈം സിസ്റ്റത്തിൽ നമുക്ക് ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്. പിന്നെ ഇവരൊക്കെയുള്ള ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ ഈ ഒരു പാർക്ക് അസിസ്റ്റാണ്. ആക്ച്വലി നമ്മളിപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ ബാക്കിലുള്ള വെഹിക്കിൾ എത്ര ഡിസ്റ്റൻസിലാണെന്നൊക്കെ ജഡ്ജ് ചെയ്യാൻ ഈ ഒരു ക്യാമറ ഉപയോഗപ്പെടും. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരു എ സിയുടെ കൺട്രോൾ യൂണിറ്റ് കാണാൻ കഴിയും. ഇവിടെ രണ്ട് ഓപ്ഷൻ നമുക്കാണ്, ഒന്ന് എ സി ഓൺ ഓഫ്, രണ്ട് ഇതിൻ്റെ എ സിയുടെ എക്കണോമി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ എഫിഷ്യൻസിയും പവർ യൂസ് ചെയ്യുന്നൊക്കെ നമുക്ക് ഈ ഒരു എക്കണോമി മോഡ് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒരു സാധനമാണ്. എ സി ഓഫ് ആക്കണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ വരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ആക്ച്വലി ബട്ടൺ നോക്കുമ്പോൾ ഇത് റീജനറേഷൻ ഓപ്ഷൻസ് ആണ്. ഇത് ഓപ്ഷൻ കുറയ്ക്കാനും ഇത് ഓപ്ഷൻ കൂട്ടാനും. ഇത് ഫോഗ് ലാമ്പിൻ്റെ സാധനമാണ്. ഇത് നമ്മൾ നോർമൽ കാർ ലോക്കിംഗ് സിസ്റ്റമാണ്. ഈ ഒരു സ്വിച്ച് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റി ഗൺ അതിലേക്ക് ലോക്കാവും. ഓക്കെ, അപ്പോൾ ആ ഗൺ അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അൺലോക്ക് ബട്ടൺ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇവരുടെ ഒരു സേഫ്റ്റി ഫീച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ ഇവർക്ക് ഇവിടെ ഒരു ടൈപ്പ് എ ചാർജർ കാണാൻ കഴിയും. പിന്നെ നമുക്കൊരു ടൈപ്പ് സി ചാർജറും കാണാൻ കഴിയും. ഇത് 45 വാട്ടിൻ്റെയാണ്. പിന്നെ നമുക്ക് നോർമലി കാണാറുള്ള ഒരു പവർ സോക്കറ്റും നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ഗ്ലൗ ബോക്സ് പോലത്തെ സ്പേസും ഉണ്ട്. പിന്നെ നമുക്കിവിടെ രണ്ട് ചെറിയ ബോട്ടിൽസും വെക്കാൻ കഴിയും. ഇവരുടെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് എക്സെറ്റ് പ്ലസ് ടെക്ലെക്സ്. അതിലാണ് ഈ സ്റ്റിയറിങ്ങിലും നമ്മളുടെ സീറ്റിലും ലെതർ വരിക. ഇപ്പം സീറ്റിംഗ് കംഫേർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മീഡിയം കംഫേർട്ട് തരുന്ന സീറ്റാണ്. ഓക്കെ, ഞാനിപ്പം ഈ ഒരു സെഗ്മെൻറ്റിലുള്ള സീറ്റുകളെ അപേക്ഷിച്ച് ഇതിന് കുറച്ചൊരു കംഫേർട്ട് കുറവുള്ള തോന്നുന്നു. പക്ഷേ ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒരു ഭയങ്കരമായിട്ട് മേജ് ചെയ്ത് പോകുന്ന ഡിസൈനാണ് അതിനുള്ളത്. പക്ഷേ ഇവർക്ക് ഈ ഒരു വേരിയൻറ്റിലും നോർമൽ വേരിയൻസിലും ലെതർ സീറ്റ് കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നോട്ട് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ട്രേ ഇവിടെയുണ്ട്, ഇവിടെ നമുക്ക് ബോട്ടിൽ വയ്ക്കാം. പിന്നെ നമുക്കൊരു 12 വോൾട്ടിൻ്റെ ഒരു സോക്കറ്റ് നമുക്കിവിടെ കാണാൻ കഴിയും ഈ സീറ്റിൻ്റെ ഇടയിൽ. അല്ലാതെ നോക്കുമ്പം ആക്ച്വലി ഫ്രണ്ടിൽ അത്രയും കംഫർട്ട്, ബാക്കിൽ നമ്മളുടെ സീറ്റിംഗ് കുറച്ചും കൂടി അപ്രൈറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ സ്പേഷ്യസ് ആണ്, എപ്പോഴും നല്ല സ്പേസ് ഉണ്ട് വണ്ടിക്ക്. നമ്മളുടെ തൈ സപ്പോർട്ടൊക്കെ വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. ഹെഡ്റൂം അത്യാവശ്യമുണ്ട് എനിക്ക് കാണാൻ കഴിയും. വിസിബിലിറ്റി ഒക്കെ പ്രോപ്പറാണ്. ഒരു ഈ ഒരു റേഞ്ചിൽ എല്ലാ വെഹിക്കിളും കൊടുക്കുന്ന അതേ കംഫർട്ട് ഇത് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് സ്പീക്കേഴ്സ് വരുന്നത്. എനിക്ക് ഇവിടെയും ഒരു ഇലക്ട്രിക് കൺട്രോൾ കിട്ടുന്നുണ്ട് പവർ വിൻഡോസിൻ്റെ. നമ്മൾ ഡിക്കി തുറക്കുമ്പോൾ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ 242 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഡിക്കിയാണ് നമുക്കുള്ളത്. പിന്നെ ഇതിലൊരു സ്പെഷ്യാലിറ്റിയായിട്ട് എനിക്ക് തോന്നുന്നത്, ഇവർ സ്പെയർ വീലല്ല കൊടുക്കുന്നത്, ഒരു ടയർ പങ്ക്ചർ കിറ്റാണ് കൊടുക്കുന്നത്. ആക്ച്വലി ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. 242 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇവരുടെ പെട്രോൾ വേരിയൻറ്റിലാണ്. ഈ വീൽ വരുമ്പോൾ 240 ലിറ്റർ ഉണ്ടാവുള്ളൂ, പങ്ക്ചർ കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു പൗച്ചിൽ നമുക്ക് ഇവരുടെ ചാർജിങ് യൂണിറ്റ് കാണാൻ കഴിയും. ഇതാണ് ആ ഗണ്ണ്. ഓക്കെ, ഇതിലേക്കാണ് നമ്മളുടെ ആ ഒരു ഇതിപ്പം 15 ആമ്പിയർ പ്ലഗിലോ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ചാർജിങ് ബോക്സിലോ കണക്ട് ചെയ്യാൻ പറ്റും. പെട്രോൾ അടിക്കുന്ന എല്ലാവർക്കും അറിയാം, പക്ഷേ ചാർജിങ്ങിൻ്റെ പല പോസിബിലിറ്റീസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടെക്നിക്കും ആർക്കും അധികം അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഹോം ചാർജിങ് യൂണിറ്റിൻ്റെ പ്ലഗ്. ഓക്കെ, ഇങ്ങനെയത് കാണാനുണ്ടാവുക. ഇത് നമുക്ക് നോർമലി ഈ ഒരു ടോപ്പ് പോർഷനിൽ ഇങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ നമ്മുടെ 15 ആമ്പിയർ അല്ലെങ്കിൽ ഇവിടെ ഇലക്ട്രിക് കിറ്റോ വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാം. ഇങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ നമ്മളുടെ മീഡിയം റേഞ്ചിനാണെങ്കിൽ ഏകദേശം 7 അവേഴ്സും, നമ്മുടെ ലോങ് റേഞ്ചിനാണെങ്കിൽ ഏകദേശം 9 അവേഴ്സുമാണ് ചാർജിങ് ടൈം എടുക്കുക. ഇനി നമ്മൾ പുറത്തൊക്കെ ഫാസ്റ്റ് ചാർജിങ് കാണാറുണ്ട്. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഈ ഒരു ഹോം ചാർജിങ് യൂണിറ്റ് പ്ലസ് ഈ ഒരു സാധനം കൂടെ ഉപയോഗിക്കും. അപ്പോൾ ഏകദേശം 1 മണിക്കൂറോട് നമുക്ക് ഇവരുടെ ഒരു 80% ചാർജ് വരെ ചെയ്യാൻ പറ്റുന്നതാണ് ടാറ്റ ഈ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ആക്ച്വൽ സിനാരിയോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് എൻ്റെ പേജിലോട്ട് കമൻറ്റ് ചെയ്യാം.
ഞാൻ നേരത്തെ പറഞ്ഞു പങ്ചർ കിറ്റ് എന്ന് പലരും വിചാരിക്കുക നമ്മൾ ആ കുത്തി കയറ്റി സീലാക്കണ കാര്യം അങ്ങനെയല്ല. ഇതിലും ഈ ഇ വിയുടെ അല്ലെങ്കിൽ ടാറ്റാ ടീമിൻ്റെ ഒരു ഇന്നോവേഷൻ കിടപ്പുണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തരാം. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് യൂണിറ്റുകളുണ്ട്, ഒന്ന് ഇതാണ് ഓക്കെ, രണ്ടാമത്തത് അവരോടൊരു സീലൻ്റാണ് ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളുടെ 12 വോൾട്ട് സോക്കറ്റിലോട്ട് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ നോർമലി കാണാനുള്ള സാധനമാണ് ഇത്, നമ്മുടെ കാറിൻ്റെ 12 വോൾട്ട് സോക്കറ്റിലോട്ട് അത് കണക്ട് ചെയ്യാം. പിന്നെ അപ്പോൾ ഇതൊരു മോട്ടറായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഈ ഒരു ഭാഗം നമുക്ക് ഈ ഒരു സീലൻറ്റിൻ്റെ ഈ ഒരു ക്യാപ്പ് ഒരു ഇവിടെ കണക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇത് നമ്മളുടെ പങ്ക്ചറായ ടയറിലോട്ട് കാറ്റടിക്കും പോലെ കണക്ട് ചെയ്യാം. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു സീലൻ്റ് എവിടെയാണോ പങ്ക്ചർ ആയത് അവിടെ പോയിട്ട് ആ ഹോൾ ഇത് അടയ്ക്കും. അപ്പോൾ ഇത് ഭയങ്കര നമുക്ക് അപ്പോൾ കാറ്റടിച്ചിട്ട് സുഖമായിട്ട് പോകാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ടും നമ്മളുടെ കുറേ വണ്ടിയുടെ വെയിറ്റ് കുറഞ്ഞു, എക്സ്ട്രാ ടയർ എന്നൊക്കെ പറഞ്ഞത് അത് ക്ലയൻറ്റിനൊരു ബേർഡനായിട്ടാണ് വരിക. പൊതുവേ ആരും അറിയില്ലെങ്കിലും അത് ക്ലയൻറ്റിന് അത്രയും കാശ് കുറയ്ക്കാൻ ഈ വിക്ക് അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ KVR എന്ന് വണ്ടി എടുത്തു, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഗിയർ ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് എവിടെയും കൈയൊന്നും വെക്കാൻ പറ്റില്ല. ഇതിനൊരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിനൊരു ഒരു നോബാണുള്ളത്, അതിന്നാണ് ഡ്രൈവിലോട്ടും സ്പോർട്സ് മോഡിലോട്ടൊക്കെ നമ്മൾ മാറ്റേണ്ടത്. ആ നമ്മൾ നോർമലി കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വലിയ വ്യത്യാസം തോന്നില്ല, ശബ്ദം കുറവാന്നേ ഉള്ളൂ, പവർ കിട്ടുന്നുണ്ട്, ഡിലേ ഒന്നുമില്ല. നമുക്ക് AMT അറിയുന്ന പോലെ ആ ഒരു ഗിയർ മാറണമെന്ന് അറിയാൻ പറ്റുന്നില്ല കേട്ടോ, സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. മഴയുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ അധികം സ്പീഡ് എടുക്കാൻ പറ്റില്ല, ലാഗൊന്നുമില്ല കേട്ടോ. ഞാൻ ലാഗ് പ്രതീക്ഷിച്ചിരുന്നു ഇ വി ആകുമ്പോൾ. ഇതിപ്പോൾ നോർമൽ ഡ്രൈവ് മോഡാണ്, നമുക്കിനി സ്പോർട്ട് മോഡിൽ എന്താവുമെന്ന് നോക്കാം. ഓക്കെ, ഞാൻ പതിയെ ഒന്ന് സ്പോർട്ട് മോഡിലേക്ക് ഇടുകയാണ്. ആ സ്പോർട്ട് മോഡിൽ ഇട്ടതിൻ്റെ ആ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാല് കൊടുക്കുമ്പോൾ. എങ്കിലും വണ്ടി ലൈറ്റാണ് എന്നുള്ള ഫീൽ നമുക്കുണ്ട് കേട്ടോ, വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി ഇങ്ങനെ നമുക്കൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഓടിക്കുന്ന സാധനം ഉണ്ട് കേട്ടോ, ആ ഫീലുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചാലും നല്ല പെർഫോമൻസ് വണ്ടി തരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കാണിക്കുന്നത് 155 km റേഞ്ചാണ്. ഞാൻ എന്തായാലും കുറച്ച് ദൂരം ഓടിച്ച് തിരിച്ചാലും നമുക്ക് ആ റേഞ്ചിൻ്റെ കാര്യം അപ്പോൾ പറയാം എത്രയാണെന്നുള്ളത്. ഇപ്പം 336 km ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ചെറിയൊരു ഡേഞ്ചറസ് കർവ് ആണ്, ഞാൻ നല്ല ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ഇല്ല, അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ആ ടേൺ കർവ് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്, ട്രാക്ഷൻ ഒന്നും കുഴപ്പമില്ല. എന്നാലും വണ്ടി വെയിറ്റ് കുറയതുകൊണ്ട് ചെറുതായിട്ട് ഒരു ടയർ പൊങ്ങിയ ഫീൽ എനിക്ക് വന്നു പെട്ടെന്ന് ആ ടേൺ സ്പീഡ് എടുത്തപ്പോൾ. എങ്കിലും ആസ് എ ഫാമിലി കാർ, ആസ് എൻ ഇൻട്രഡക്ടറി ഇ വി റേഞ്ച്, ഇത് ഭയങ്കര നല്ലൊരു ഓപ്ഷനാണ് ഫോർ ഇന്ത്യൻ കസ്റ്റമേഴ്സ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 1.25 rupees ആണ് ഒരു കിലോമീറ്ററിന് നമുക്ക് ചിലവായിട്ട് വരുന്നത്. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ റീജനറേഷൻ മോഡ് ഇപ്പോൾ Level 2 ആണ്. ആ അപ്പോൾ ചെറിയൊരു കാലെടുക്കുമ്പോൾ ചെറിയൊരു ഫ്രിക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Level 2, 3 ഇടുമ്പോൾ ആ ഒരു ബ്രേക്കിംഗ് ഉള്ളതുപോലെ തന്നെ കാലെടുക്കുമ്പോൾ, അതായത് അക്സലറേറ്ററിന് കാലെടുക്കുമ്പോൾ ചെറിയൊരു ബ്രേക്കിംഗ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതെപ്പോഴും നമ്മളുടെ ബാറ്ററിക്ക് നല്ലതാണ്, ബാറ്ററിയിൽ പവർ റീജനറേറ്റ് ആവും. കുറച്ച് റീജനറേഷൻ മോഡ് കുറച്ച് വരുമ്പം 2, 1, 0 ഓഫാക്കിയിടുമ്പോൾ എനിക്ക് മോട്ടറിലൊരു ഫ്രീനെസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ എന്തായാലും നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വേണമെന്നുള്ളവർക്കും ഇ വി നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ, മഴയത്താണെങ്കിലും വെള്ളം റോഡ് കുറച്ച് വെറ്റാണെങ്കിലും എടുത്ത് കൊണ്ടുപോകാനുള്ള കോൺഫിഡൻസ് ടിയാഗോ ഇ വി തരുന്നുണ്ട്. ഞാൻ 98% ബാറ്ററി ഉള്ളപ്പോഴാണ് ഇത് ഓടിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഇത് 89% ആയി. കിലോമീറ്റർ വന്നിരുന്നത് 336 ആയിരുന്നു. ഞാൻ ഇപ്പോൾ ഇതൊരു 20 km ഓടി. ആദ്യം എനിക്ക് റേഞ്ച് കാണിച്ചിരുന്നത് 168 km ആണ്. ഇപ്പോൾ എനിക്ക് 144 km ആണ് റേഞ്ച് കാണിക്കുന്നത്. അതായത് 24 km ആണ് ശരിക്കും ഞാൻ ഓടേണ്ടിരുന്ന ദൂരം, പക്ഷേ ആക്ച്വലി ഞാൻ 20 km ഓടിയുള്ളൂ. ആ ഒരു ഡിഫറൻസ് എന്തായാലും ഇപ്പോൾ ഇതിലുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു 20 km ഓടിച്ചാൽ എനിക്ക് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ആസ് എ ഡ്രൈവർ, ആസ് എ യൂസർ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എനിക്ക് വേണ്ട ഗ്രിപ്പ് തരുന്നുണ്ട്, ഡ്രൈവിംഗ് കംഫർട്ട് തരുന്നുണ്ട്, കംപ്ലീറ്റ് വിസിബിലിറ്റി തരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് അത്യാവശ്യം ധൈര്യത്തോടു കൂടി വണ്ടി എടുത്ത് പോകാനുള്ള ഡിസൈനാണ് ഈ ടിയാഗോയുടെ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, എനിക്കിത് ഭയങ്കര നല്ല വെഹിക്കിളായിട്ട് തോന്നി ഫോർ ദിസ് ബഡ്ജറ്റ്. നിങ്ങളുടെ
കമൻസ് എന്തായാലും വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യുക, എന്നെ അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും അത് എൻ്റെ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്ത് എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം, എനിക്കറിയാത്തതാണെങ്കിൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് എൻ്റെ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യാം. ടിയാഗോയുടെ പെട്രോൾ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൺ റോഡ് പ്രൈസായ 7.80 lakhs. പക്ഷേ ഇ വിയിലോട്ട് വരുമ്പം, ഒഫ്കോഴ്സ് ഇതൊരു ഓട്ടോമാറ്റിക്കാണ്, ഇ വിയിലോട്ട് വരുമ്പം 8.64 ആണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ആക്ച്വലി റോഡ് ടാക്സ് നോക്കുകയാണെങ്കിൽ നോർമൽ വെഹിക്കിൾസിനൊക്കെ ഒരു 5 to 10 lakh ആണെങ്കിൽ 13% റോഡ് ടാക്സ് വരും. പക്ഷേ അതൊരു ഇ വി ആകുമ്പോൾ 5% റോഡ് ടാക്സ് വരുള്ളൂ. കൂടാതെ ജി എസ് ടി 28% ആണ് നോർമൽ കാർസിന്, പക്ഷേ അത് ഇ വിയിലോട്ട് വരുമ്പോൾ അത് 5% ആയിട്ട് മാറും. അപ്പോൾ കുറേ ബെനിഫിറ്റ്സ് ഒരു ക്ലയൻറ്റിന് കിട്ടും ഒരു ഇ വി വാങ്ങുമ്പോൾ. മാർക്കറ്റിലെ എല്ലാ കാറുകളും കമ്പയർ ചെയ്ത് നോക്കണം, എന്നിട്ടൊരു ഫൈനൽ ഡിസിഷൻ, നല്ല ഡിസിഷൻ എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അറിയാവുന്ന സുഹൃത്തുക്കൾക്ക്, അതായത് ഇ വി എടുക്കാൻ ആഗ്രഹമുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അസ്.